ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശുദ്ധീകര ആത്മാക്കൾക്കുള്ള വണക്കമാസം 22-ാം തീയതി. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപകാര സഹായങ്ങൾ ചെയ്യുന്നതിനുള്ള ഒന്നാമത്തെ വഴി പ്രാർത്ഥനയാകുന്നു. ധ്യാനം: ചോദിപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ഏതേത് കാര്യങ്ങൾ യാചിച്ചാലും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നും മറ്റും നമ്മുടെ കർത്താവായ യേശുമിശിഹ അരുളി ചെയ്തിരിക്കുന്നതിൽ നിന്ന് പ്രാർത്ഥന എത്ര ശക്തിയുള്ളതാണെന്ന് തെളിയുന്നു. ഈശോ വർണോൻ സൂര്യനെ നിന്ന നിലയിൽ നിർത്തിയതും മൂശ ഫറവോൻ്റെ സൈന്യത്തെ ഒന്നാകെ സംഹരിച്ചതും ഏലിയ ദീർഘദർശി മഴ പെയ്യാതെ തടഞ്ഞിട്ട് പിന്നീട് പെയ്യിപ്പിച്ചതും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടല്ലയോ? എത്ര വിശുദ്ധന്മാർ തങ്ങളുടെ പ്രാർത്ഥനയാൽ മരിച്ചവരെ ഉയർപ്പിക്കുകയും രോഗികളെ സ്വസ്ഥരാക്കുകയും കുരുടന്മാർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പരോപകാരത്തിനും സ്വരക്ഷയ്ക്കും വേണ്ടി മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്ന ബലമേറിയ ഒരു ആയുധമാകുന്നു പ്രാർത്ഥന. ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഉപയോഗിക്കാമെന്നും ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്ക് വളരെ സഹായം ലഭിക്കുമെന്നുള്ളത് പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും തെളിവാകുന്നത് പോലെ ഭേദമില്ലാത്ത സത്യമാകുന്നു. പ്രാർത്ഥന തനിയെ ചെയ്യുന്നതും പൊതുവിൽ ചെയ്യുന്നതും ഇങ്ങനെ രണ്ട് വകയാകുന്നു. തനിയെ ചെയ്യുന്ന പ്രാർത്ഥനയേക്കാൾ പൊതുവിൽ ചെയ്യുന്നതിനാണ് കൂടുതൽ ഫലം. അതുകൊണ്ട് തനിയെ ചെയ്യുന്ന പ്രാർത്ഥന കൊണ്ട് മാത്രം തൃപ്തിപ്പെടാതെ പൊതുവിൽ ചെയ്യുന്നതിലും ഭക്തിയുള്ള ആളുകൾ പങ്കുകൊള്ളുന്നു. പലർ കൂടി ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഫലമുണ്ടെന്ന് നമ്മുടെ കർത്താവ് തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. പൊതുവിൽ ചെയ്യുന്ന പ്രാർത്ഥന 3 വിധത്തിലാകാം. ഒന്നാമത് അനേകം ജനങ്ങൾ കൂടി ചെയ്യുന്ന ജപം. രണ്ടാമത് ഒരു സഭയിൽ ഉൾപ്പെട്ടവർ തനിച്ച് ചെയ്യുന്ന ജപം. ഏതൊരു സഭയിലെങ്കിലും ചേർന്നിരിക്കുന്നവർ ആ സഭയിൽ നടത്തിവരുന്ന ജപങ്ങൾ തനിയെ ചെയ്താലും അവ സഭയുടെ പൊതുവായ ജപങ്ങളാകയാൽ പലർ കൂടി ചെയ്യുന്ന ജപത്തിന് തുല്യമായിരിക്കുന്നു. അതിനാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രത്യേക വിധത്തിൽ സഹായിക്കാൻ ഏർപ്പെടുത്തിയിട്ടുള്ള നന്മരണ സഭയിൽ നിങ്ങൾ കൂടുന്നത് ഉത്തമമായിരിക്കും. മൂന്നാമത്തെ വിധം, യാതൊരു സഭയിലും പ്രവേശിക്കാതെയും കൂട്ടപ്രാർത്ഥന ചെയ്യാതെയും മരിക്കുന്നവർ തിരുസഭയിൽ സാധാരണ ചെയ്തു വരുന്ന ജപങ്ങളെയും ധർമ്മക്രിയകളെയും നിരൂപണത്തിൽ വരുത്തി അവയെ സത്യമായ ആശയോടുകൂടെ താൻ ആഗ്രഹിക്കുന്ന കാര്യം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവത്തിന് കാഴ്ചവെക്കുന്നതിൽ അടങ്ങിയിരിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കളെ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ ഈ 3 വിധത്തിലുള്ള പ്രാർത്ഥനകളാലും അവരെ സഹായിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഒടുവിൽ പറഞ്ഞ വിധത്തിലുള്ള പ്രാർത്ഥനയാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സഹായവും ഉപകാരവും ചെയ്യാൻ കഴിയാത്തവരായി ആരുമില്ല. ശാസ്ത്രമറിയാത്ത മൂഢന്മാർ, ഒരു ഗതിയുമില്ലാത്ത ദരിദ്രർ, കിടക്കുന്ന കിടപ്പിൽ നിന്ന് ഇളകുവാൻ പോലും വയ്യാത്ത രോഗികൾ, ഇങ്ങനെ ഏത് ജീവിതദശയിലുള്ളവർക്കും ഈ പ്രാർത്ഥന യാതൊരു പ്രയാസവും കൂടാതെ ചെയ്യാവുന്നതാണ്. പണച്ചെലവോ ബുദ്ധിമുട്ടോ സ്വന്തം ജോലികൾക്ക് വിഘ്നമോ കൂടാതെ നിർവഹിക്കാവുന്ന ഈ കൃത്യമെങ്കിലും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ചെയ്യാതിരുന്നാൽ അത് അവരുടെ മേൽ നിങ്ങൾക്ക് ഭക്തിയും സ്നേഹവും അലിവും കൃപയും ഒട്ടും തന്നെയില്ല എന്നുള്ളതിൻ്റെ ലക്ഷ്യമായിരിക്കും. ഈ വിഷയം സംബന്ധിച്ച് വേറെ ചില സംഗതികൾ കൂടി അറിയേണ്ടതുണ്ട്. ഒന്നാമത്, പാടുപോലെ കൂട്ടമായി പ്രാർത്ഥിക്കുക. രണ്ടാമത്, പട്ടക്കാർ, സന്യാസികൾ, കന്യകകൾ, അഗതികൾ ഇവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക. മൂന്നാമത്, ദൈവമാതാവ്, വിശുദ്ധ യൗസേ പിതാവ് ആദിയായി സ്വർഗത്തിൽ വാഴുന്ന വിശുദ്ധന്മാരുടെ സഹായം അവർക്ക് വേണ്ടി യാചിക്കുക. ജപം: സ്വയം ജീവിയായ സർവേശ്വര, ഇന്നേ ദിവസം മരണം പ്രാപിച്ചവരുടെ ആത്മാക്കളെക്കുറിച്ച് അങ്ങേ കൃപ ഞങ്ങൾ യാചിക്കുന്നു. ഈ ആത്മാക്കൾ ചെയ്ത കുറ്റങ്ങളെല്ലാം അങ്ങ് പൊറുത്ത് അവരെ നിത്യനരകത്തിൽ തള്ളാതെയും ശുദ്ധീകരണ സ്ഥലത്തിൽ നിർത്താതെയും
അങ്ങേ പ്രതാപമുള്ള സന്നിധിയിലേക്ക് വിളിച്ചു കൊള്ളണമെന്ന് അങ്ങേ അന്തമില്ലാത്ത ദയാധിക്യത്തെക്കുറിച്ച് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവെ, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ, അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക. ശുദ്ധീകര ആത്മാക്കളുടെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ഭാവതമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, റുഹാദുകുദാശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, തമ്പുരാൻ്റെ പുണ്യജനനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ പ്രാർത്ഥനകൾക്കും മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകെ, വിശുദ്ധ മിഖായേലെ, ദേവദൂതന്മാരും മുഖ്യ ദേവദൂതന്മാരുമായ സകല മാലാകമാരെ, നവവൃന്ദ മാലാകമാരെ, വിശുദ്ധ സ്നാപക യോഹന്നാനെ, വിശുദ്ധ യവസേ പിതാവെ, ഭാവാന്മാരും ദീർഘദർശികളുമായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ, വിശുദ്ധ യോഹന്നാനെ, സ്ലീഹന്മാരും എവൻഗലീസ്തരുമായ സകല പരിശുദ്ധന്മാരെ, വിശുദ്ധ സ്തപ്പാനോസേ, വിശുദ്ധ ലവ്രന്തിയോസേ, വേദസാക്ഷികളായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഗ്രിഗോറിയോസേ, വിശുദ്ധ അംബ്രോസീസേ, വിശുദ്ധ ഇറാനിമോസേ, മെത്രാന്മാരും വന്നകന്മാരുമായ സകല പരിശുദ്ധന്മാരെ, വേദപണ്ഡിതന്മാരായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ, സന്യാസികളും തപോധനന്മാരുമായ സകല പരിശുദ്ധന്മാരെ, വിശുദ്ധ മറിയം മഗ്ദലേത്തായെ, വിശുദ്ധ കത്രീനായെ, വിശുദ്ധ ബർബരായെ, കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ, കർത്താവിൻ്റെ ദാസരായ സ്ത്രീ പുരുഷരായ സകല പരിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവെ അവരെ രക്ഷിക്കണമേ. ദയാപരനായിരുന്ന് കർത്താവെ അവരുടെ പാപങ്ങൾ പുറത്തരളണമേ. ദയാപരനായിരുന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരലണമേ. ദയാപരനായിരുന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരലണമേ. സകല തിന്മകളിൽ നിന്നും കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ. ക്രൂരമായ വ്യാകുലത്തിൽ നിന്നും, കഠിന ശിക്ഷയിൽ നിന്നും, മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്നും, അഗ്നിജ്വാലയിൽ നിന്നും, ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേക്ക് അറിയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച്, അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച്, അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച്, അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച്, അങ്ങേ വലിയ എളിമയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച്, അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച്, അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച്, അങ്ങേ ചോരവിയർപ്പിനെക്കുറിച്ച്, അങ്ങന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച്, അങ്ങന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച്, അങ്ങേ തിരുമുൾമുടിയെക്കുറിച്ച്, അങ്ങേ തിരുശ്ലീവായെക്കുറിച്ച്, അങ്ങേ കഠിനമായ തിരുമരണത്തെക്കുറിച്ച്, അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്, ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേ വിലമതിയാത്ത തിരുരക്തത്തെക്കുറിച്ച്, അങ്ങേ മഹിമയുള്ള ഉത്ഥാനത്തെക്കുറിച്ച് കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. അങ്ങേ അതിശയമായ ആരോഹണത്തെക്കുറിച്ച്, ആശ്വസിപ്പിക്കുന്നവനായ റുഹാദുകുദാശയുടെ ആഗമനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ. വിധിയുടെ ദിവസത്തിൽ കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. പാപിയായിരുന്ന മറിയം മഗ്ദലിനയ്ക്ക് പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടുകൂടി രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്നും രക്ഷിച്ചേരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും
സമാധാനവുമുള്ള സ്ഥലം കൽപ്പിച്ചെല്ലണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരലണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തിയരലണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവരുടെ ആശയെ നിറവേറ്റുവാൻ ദയയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലിയണയ്ക്കാൻ തക്കവണ്ണം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. അങ്ങയെ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സർവേശ്വരൻ്റെ പുത്ര, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കൃപയുടെ ഉറവയെ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവചെമ്മരിയാറ്റൻകുട്ടി, അവർക്ക് നിത്യാശ്വാസം കൊടുത്തരലണമേ. ഇങ്ങനെ 3 പ്രാവശ്യം പ്രാർത്ഥിക്കുക. അതിനുശേഷം, കർത്താവേ അനുഗ്രഹിക്കണമേ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുക. സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ, അതിൻവണ്ണം സംഭവിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ അപേക്ഷയെ കേട്ടരലണമേ. ഞങ്ങളുടെ അഭയശബ്ദം അങ്ങേ സന്നിധി വരെയും എത്തട്ടെ. പ്രാർത്ഥിക്കാം. സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ സ്വീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തരലണമേ. സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ, ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടരലണമേ. നിത്യപിതാവെ, മാതാപിതാക്കൾ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടെ വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സംബന്ധികൾ, സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിപ്പാൻ കൃപ ചെയ്തരലണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിത്യാശ്വാസം അവർക്ക് കൊടുത്തരലണമേ. നിത്യ വെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ. ആമേനീശോ. ഇന്നത്തെ സുകൃത ജപം. മറിയത്തിൻ്റെ മധുരമായ തിരുഹൃദയമേ എൻ്റെ രക്ഷയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ഇന്ന് മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള ജപം ചൊല്ലണം.